വെൽക്കം ടു കിച്ചൂസ് കുറുമ്പി. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി യമ്മി സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു 2-3-4 സാധനങ്ങൾ വെച്ചിട്ട് നല്ല പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും നല്ല അടിപൊളി ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി. അപ്പോൾ അതിനായിട്ട് എന്താ ചെയ്തിട്ടുള്ളത്, നമ്മളൊരു പുഡിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കാൻ വേണ്ടിയുള്ള പാത്രത്തിൽ നെയ്യ് തടവിയിട്ട് മാറ്റി വെക്കുകയാണ്. അതിനുശേഷം നമ്മളൊരു ഗ്ലാസ്സിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1/2 ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ദാ ഉപ്പിട്ട് കൊടുത്തു, നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മളിത് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തു, ഒരു പാന് വെച്ച് കൊടുത്തു. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇത് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഒരുപാട് കരിഞ്ഞു പോകരുത്, അപ്പോൾ ഒരു കയ്പ്പ് വരും. അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുത്തു, നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ നേരത്തെ അതിന് മുമ്പ് നമുക്ക് കുറച്ച് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1/2 ഗ്ലാസ് വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ പഞ്ചസാര ഒന്ന് കട്ടയായിട്ട് വരും. അപ്പോൾ അത് ഇളക്കി കൊടുക്കുമ്പോൾ വെള്ളം തിളച്ച് വരുമ്പോൾ അതങ്ങ് മെൽറ്റായി പോകും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കോൺഫ്ലവറിൻ്റെ മിശ്രിതം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടും ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ നമ്മുടെ മിശ്രിതം ഒന്ന് തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോൺഫ്ലവർ ഒഴിച്ചത് നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നെയ്യ് തടവി വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഒരു സ്പൂൺ വെച്ചിട്ട് മുകൾ ഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരല്പസമയം ചൂട് പോകാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കണം. ചൂട് പോയ ഉടനെ അത് ഫ്രിഡ്ജിലേക്ക് വെക്കുക. അതിന് അരമണിക്കൂർ അത് ഫ്രിഡ്ജിലിരിക്കുന്ന സമയം കൊണ്ട് നമുക്കതിൻ്റെ മുകളിലേക്ക് വേണ്ട ലെയറും കൂടെ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാന് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് ചെയ്ത് അതുപോലെ തന്നെയാണ് രണ്ടാമത് നമ്മൾ ചെയ്യണത്. ഇനി ഇത് മാറ്റി വെക്കാൻ പോവുകയാണ്. അതിനുശേഷം നമ്മൾ ചെയ്യണത് വീണ്ടും നമ്മളൊരു പാത്രം ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര നമുക്കൊന്ന് മെൽറ്റായിട്ട് വരണം. ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്തെടുക്കാൻ. പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ ഒരു യെല്ലോ ഗോൾഡൻ കളറായി വരും. അപ്പോൾ അതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുത്തു. നമ്മൾ നേരത്തെ പാനിലായിരുന്നു, അപ്പോൾ അതിൻ്റെ കളർ നമുക്ക് അത്രയും അറിയാൻ പറ്റിയിട്ടില്ല. ഇതിപ്പോൾ ഒരു ചായയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാത്രത്തിലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കളറ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പഞ്ചസാരയുടെ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരല്പം പാലൊഴിച്ച് കൊടുക്കുകയാണ്. പാലൊഴിച്ച് കൊടുത്തു. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ച് വരണം. അതോടൊപ്പം തന്നെ നമ്മളിങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അടിയിൽ പിടിക്കാതെ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കോൺഫ്ലവർ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ കോൺഫ്ലവറൊക്കെ ഇങ്ങനെ അടിയിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ നമ്മൾ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എൻ്റെ കയ്യിൽ നിന്ന് സ്പൂൺ അതിലേക്ക് ചാടി ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു കൈ വെച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഇളക്കിയില്ലെങ്കിൽ ഇത് അടിയിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കും, അപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇങ്ങനെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരുപാടൊന്നും ഇളക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് തിക്കായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്, നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്കിത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന്
ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള അതിൻ്റെ മുകളിലേക്ക് തന്നെ, ആ ലെയറിൻ്റെ മുകളിലേക്ക് തന്നെ നമ്മളിത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിലൊന്നും ഒട്ടുന്നില്ല. അപ്പോൾ ഇത് ചൂടോടെ തന്നെ ഫസ്റ്റ് ലെയറിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ സെക്കൻഡ് ലെയറും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ചൂടോടെ തന്നെ ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് ഈ ചൂടൊന്ന് പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ പിന്നീട് ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കേണ്ടത്. അപ്പോൾ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഈ ചൂടൊന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഒരു 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞു. അപ്പം നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. ഇനി നമുക്കിതത് പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ. അപ്പോൾ നമ്മളത് പാത്രത്തിലേക്കൊന്ന് കമഴ്ത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുഡിങ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ സ്മൂത്തിയാണ് കേട്ടോ ഈ പുഡിങ്. കാണുമ്പോൾ തന്നെ അറിയാം നമുക്കതിൻ്റെ ഇതിൻ്റെ മോൾ ഭാഗമൊക്കെ കണ്ട നല്ല ഗ്ലേസിങ് ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടെ കൊതിയോടെ ഇരിക്കുന്നുണ്ട് രണ്ടാളും കട്ട് ചെയ്യണത് ഓർത്തിട്ട്. ശരിക്കും നമ്മൾ ഇന്ന് തയ്യാറാക്കിയിട്ട് പിറ്റേ ദിവസമൊക്കെ എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ അതിനുള്ള സമയം വെയിറ്റിങ്ങും ഇല്ല. അപ്പോൾ അതവിടെ കട്ട് ചെയ്തോ ഇനി കിച്ചുമോൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ശരിക്കും രണ്ടാമത്തെ ലെയറിൽ നമുക്ക് വിപ്പിംഗ് ക്രീമോ അല്ലെങ്കിൽ ഫ്രഷ് ക്രീമൊക്കെ ഇട്ടും ഒന്നും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ അതില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഇങ്ങനെ കഴിക്കാൻ ഇത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതാ അവിടെ തത്തയും കിച്ചും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തീർന്നു പോണത് അറിയേയില്ല കേട്ടോ. കാരണം അത്രയും ടേസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരും. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇതവിടെ കട്ട് ചെയ്യാൻ പോവുകയാണ് അടുത്തത് കട്ട് ചെയ്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ. ഇവിടെ അടിപിടിയാണ്, തിരക്കാണ്. ഓക്കെ. ഭയങ്കര സ്മൂത്തിയാണ് കേട്ടോ. അതെ എങ്ങനെയുണ്ട്? അടിപൊളി ടേസ്റ്റ്. യമ്മിയാണ്. ഇതാ വരുന്നു അടുത്താള്. അത് കഴിഞ്ഞു കേട്ടോ. അടിപൊളി. വിപ്പിംഗ് ക്രീമോ അല്ലെങ്കിൽ ക്രീമോ ഫ്രഷ് ക്രീമോ ഒന്നും ഇല്ലാണ്ടാണ് ഈ പുഡിങ് തയ്യാറാക്കിയിട്ടുള്ളത്. ബട്ടർ പോലും ഞങ്ങൾ ചേർത്തിട്ടില്ല. ഭയങ്കര ടേസ്റ്റ് യമ്മിയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ എടുക്കുന്നത് വരെ ബൈ. ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇതിന് അടിപൊളിയായിരുന്നു, കണ്ടല്ലോ.